യെശയ്യാപ്രവചനം 62 അധ്യായം 6 വാക്യത്തിൽ രണ്ട് വിഭാഗത്തിലുള്ള വ്യക്തികളെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. യെരുശലേമിന്റെ മതിലുകളിന്മേലുള്ള കാവൽക്കാരും രണ്ടാമതായി ദൈവത്തെ ഓർപ്പിക്കുന്നതായ വ്യക്തികളും. യെരുശലേമിന്റെ മതിലുകളിന്മേൽ ആക്കി വെച്ചിരിക്കുന്ന കാവൽക്കാർ എന്താണ് ചെയ്യുന്നത്? അവർ രാവും പകലും മിണ്ടാതിരിക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. യെരുശലേമിന് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന, യെരുശലേമിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളെയാണ് അവിടെ കാവൽക്കാർ എന്ന് വിളിച്ചിരിക്കുന്നത്. യെരുശലേമിന്റെ യഥാസ്ഥാനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന അവർ രാവും പകലും മിണ്ടാതിരിക്കുന്നില്ല എന്ന് ഇവിടെ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്. രണ്ടാമത്തെ വിഭാഗമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വേദഭാഗത്തിൽ ദൈവത്തെ ഓർപ്പിക്കുന്നതായ ഒരു കൂട്ടം വ്യക്തികളെ കുറിച്ചാണ്. എന്താണ് അവർ ദൈവസന്നിധിയിൽ ഓർപ്പിക്കുന്നത്? ദൈവം കഴിഞ്ഞ നാളുകളിൽ യെരുശലേമിന് നൽകിയിട്ടുള്ളതായ വാഗ്ദത്തങ്ങൾ, ദൈവം യെരുശലേമിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നതായ പദ്ധതികൾ, ദൈവം യെരുശലേമിന് വേണ്ടി പറഞ്ഞിരുന്നതായ ആ അനുഗ്രഹത്തിൻ്റെതായ മണ്ഡലങ്ങൾ, ഇതെല്ലാം അവർ ദൈവസന്നിധിയിൽ ഓർപ്പിക്കുകയാണ്. ഈ പ്രവൃത്തി ഏതുവരെയാണ് അവർ ചെയ്യുവാൻ പോകുന്നത് എന്നും കൂടെ ആ വചനഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്നാമതായി അവർ യെരുശലേമിന്റെ യഥാസ്ഥാനം വരെ ഈ പ്രവൃത്തി ചെയ്യുവാൻ പോകുന്നു. അതായത് ഈ വേദവചനത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാം, പ്രവാസത്തിലായിരിക്കുന്നതായ ജനം തിരികെ വന്ന് അവർ ആ രാജ്യത്തിൽ സ്വസ്ഥമായി വസിക്കുന്നത് വരെ, സ്വന്തം രാജ്യത്തിനകത്ത് സമാധാനത്തോടെ വസിക്കുന്നത് വരെ അവർ ഈ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഓർപ്പിക്കുവാൻ പോവുകയാണ്. രണ്ടാമതായി ഭൂമിയിൽ അത് പ്രശംസാ വിഷയമായി മാറുന്നത് വരെയും ഓർപ്പിക്കുവാൻ പോകുന്നു എന്നെഴുതിയിരിക്കുന്നു. ഭൂമിയിൽ യെരുശലേമിനെ കുറിച്ച് മറ്റുള്ളവർ, കാണുന്നവർ, കേൾക്കുന്നവർ പ്രശംസിക്കുന്നത് വരെ, ദൈവത്തെ ഓർപ്പിക്കുന്നവർ അവർ മിണ്ടാതിരിക്കുകയില്ല, സ്വസ്ഥമായിരിക്കുകയില്ല എന്നെഴുതിയിരിക്കുന്നു. പുതിയ നിയമ യെരുശലേം എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളുമാണ്. പഴയ നിയമത്തിൽ യെരുശലേം എന്ന് പറയുമ്പോൾ ഉടമ്പടി ചെയ്യപ്പെട്ട ഇസ്രായേൽ ജനത്തെ സൂചിപ്പിക്കുന്നു എങ്കിൽ, പുതിയ നിയമത്തിൽ ഉടമ്പടി ചെയ്യപ്പെട്ട് കർത്താവിന്റെ മണവാട്ടിയായി കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് നാം ഇടവിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ വേദഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ദൈവസന്നിധി രാവും പകലും പ്രാർത്ഥിക്കണം, സ്വസ്ഥമായിരിക്കരുത്, ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ ഓർപ്പിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന് ഈ വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഏതുവരെയാണ് നാം സ്വസ്ഥമായിരിക്കാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ ഓർപ്പിക്കുകയും ചെയ്യേണ്ടത്? ആ വചനത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മെ ദൈവം യഥാസ്ഥാനപ്പെടുത്തുന്നത് വരെ ഭൂമിയിൽ എല്ലായിടവും നമ്മെ പ്രശംസാ വിഷയമായി ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന വ്യക്തികളായി മാറ്റുന്നവരെയും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, ദൈവത്തെ ഓർപ്പിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ കുറിച്ച് അനേക വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ടാവാം. പല പദ്ധതികൾ പല ദൈവദാസന്മാരിലൂടെ, വചനങ്ങളിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവാം. പലപ്പോഴും ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നേരമായി. പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുക, കാവൽക്കാരായി രാത്രിയിലും പകലിലും ദൈവസന്നിധിയിൽ ഓർപ്പിക്കുന്നവരായി കാവൽക്കാരായി മാറുക. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുവാൻ പോകുന്നു, ഭൂമിയിലെല്ലായിടവും പ്രശംസാ വിഷയമാക്കുവാൻ പോകുന്നു. അതിനായി നമുക്ക് കാത്തിരിക്കാം, ഒരുങ്ങാം. ദൈവത്തിന്റെ സമയം ആഗതമായിരിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.